കർണാടകയിലെ നാഗർഹോളെ ടൈഗർ റിസർവിൻ്റെ നാനച്ചി ഗേറ്റിലാണ് ഇന്നത്തെ ജംഗിൾ സഫാരി. നാഗർഹോളെ ടൈഗർ റിസർവിൻ്റെ തന്നെ കബനി ഗേറ്റിൽ നമ്മൾ നേരത്തെ സഫാരി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വീഡിയോ ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വയനാട്ടിലെ തൂൽപ്പെട്ടിക്ക് അടുത്താണ് നാനച്ചി ഫോറസ്റ്റ്. അത്യാവശ്യം അനിമൽ സൈറ്റിംഗ് ഒക്കെ ഇവിടെയും കിട്ടാറുണ്ട്. അനിമൽ സൈറ്റിങ്ങിനേക്കാളൊക്കെ എന്നെ ഇവിടെ അട്രാക്റ്റ് ചെയ്തത് ഇവിടുത്തെ കാടിൻ്റെ ഭംഗി തന്നെയാണ്. എനിക്ക് തോന്നുന്നു നാഗർഹോളെ ടൈഗർ റിസർവിൽ ഏറ്റവും ഭംഗിയുള്ള കാട് നാനച്ചിയാണ്. അങ്ങനെ നാനച്ചി ഫോറസ്റ്റിൽ 3 ബസ് സഫാരിയും ഒരു ജീപ്പ് സഫാരിയും ചെയ്ത് അത്യാവശ്യം അനിമൽസിനെയും കണ്ട് കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് തിരിച്ചു വരുന്നതാണ് ഇന്നത്തെ ട്രാവൽ സ്റ്റോറി. ട്രിപ്പ് തുടങ്ങിയാലോ? ഇന്ന് 3 സഫാരി ചെയ്യാനാണ് പ്ലാൻ. രാവിലത്തെ 2 സഫാരിയും ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു സഫാരിക്കുമാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. നാഗർഹോളെ ടൈഗർ റിസർവിൽ 3 ഗേറ്റുകളിലായിട്ടാണ് സഫാരി നടത്തുന്നതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. ഒന്ന് കബനി, അത് കഴിഞ്ഞിട്ട് വീർണോസള്ളി, പിന്നെ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന നാനച്ചി. അതിൽ കബനി ഗേറ്റിലെ സഫാരി നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. 2 കടുവകളും വൈൽഡ് ഡോഗ്സ് പുള്ളിമാനെ ഹണ്ട് ചെയ്ത് തിന്നുന്ന വിഷ്വൽസൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു സഫാരി ആയിരുന്നു അത്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഈ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുത്തേക്കാം. ശരിക്കും പറഞ്ഞാൽ അനിമൽ സൈറ്റിങ് കിട്ടാൻ ചാൻസ് കൂടുതലും കാടിൻ്റെ ഭംഗി ഏറ്റവും കൂടി നിൽക്കുന്ന ടൈമൊക്കെ രാവിലെ ആണെങ്കിലും മോർണിംഗ് സഫാരിക്ക് ഒരു കുഴപ്പമുണ്ട്. ആദ്യത്തെ ഒരു അരമണിക്കൂർ നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല. എന്തെങ്കിലും അനിമൽ സൈറ്റിങ് കിട്ടിയാലും അപ്പോൾ എടുക്കുന്ന ഫോട്ടോസും വീഡിയോസും ഒന്നും അത്ര ഭംഗി ഉണ്ടാവില്ല. കാരണം സൂര്യനുദിച്ച് വെയിലൊന്നും വന്നിട്ടില്ലാത്തതുകൊണ്ട് ലൈറ്റ് കുറവായിരിക്കും. കുറച്ച് ദൂരം റോഡിലൂടെ വന്നിട്ട് ഇവിടെ വെച്ചിട്ട് നമ്മൾ കാടിനകത്തേക്ക് കയറാണ്. ഭാഗ്യത്തിന് കയറിയപ്പോൾ തന്നെ ആദ്യത്തെ സൈറ്റിങ് കിട്ടി. വൈൽഡ് ഡോഗാണ്. ഇവർ 8 പേരുള്ള ടീമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ബസ്സിലുണ്ടായിരുന്നൊരു ചെറിയ കുട്ടി നല്ല ഹൈ വോളിയത്തിൽ സൗണ്ട് ഉണ്ടാക്കിയത് കാരണം എല്ലാവരും പെട്ടെന്ന് കാടിനകത്തേക്ക് കയറിപ്പോയി. അവിടുന്ന് അധിക ദൂരം വരുന്നതിന് മുമ്പ് അടുത്ത സൈറ്റിങ് കിട്ടി. ഒരു ആന ഫാമിലിയാണ്. ഇവർ 8 പേരുണ്ടായിരുന്നു. പക്ഷേ 3 പേര് മാത്രമേ വീഡിയോയിലുള്ളൂ. കാരണം ലൈറ്റ് വന്നിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ വേറെ വിഷ്വൽസ് ഒന്നും ഇവിടുന്ന് എടുത്തില്ല. ഇതിൽ പിന്നെ തീരെ ഒരു പൊടിക്കുഞ്ഞുണ്ടായിരുന്നതുകൊണ്ട് വീഡിയോയിൽ കാണിച്ചൊന്ന് മാത്രം. ഇത് കണ്ടോ, ഈ അമ്മാന അതിൻ്റെ കുട്ടിയെ അനങ്ങാൻ സമ്മതിക്കാതെ ഇങ്ങനെ കവർ ചെയ്ത് നിർത്തുന്നത്. ഞങ്ങളുടെ സഫാരി ബസ് കണ്ടപ്പോൾ സിറ്റുവേഷൻ ഡേഞ്ചറസ് ആയിട്ട് തോന്നിയോണ്ടാണ് കുട്ടിയെ അനങ്ങാൻ സമ്മതിക്കാതെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഈ വീഡിയോ മൊത്തം ഷൂട്ട് ചെയ്തേക്കുന്നത് എൻ്റെ ക്യാമറയിലാണ്. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുന്ന വിഷ്വൽസിലൊക്കെ അത്യാവശ്യം ഷേക്ക് ഉണ്ടാവും. നമുക്ക് അടുത്ത വീഡിയോ മുതൽ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്കാം കേട്ടോ. പേഴ്സണലി എനിക്ക് സഫാരിക്ക് വരുമ്പോൾ ഇതുപോലത്തെ വഴിയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ വല്ലാത്തൊരു ഭംഗിയാണ് ഇതിനൊക്കെ. ഇതേ പുള്ളിമാൻ്റെ കൂട്ടം. സാധാരണ നമ്മൾ ഏത് കാട് കയറുമ്പോഴും ആദ്യം കാണുന്നത് ഇവരെയായിരുന്നു. നാനച്ചിയിൽ വന്നപ്പോൾ പക്ഷേ ഇവരെ കുറച്ച് വൈകിയാണ് കണ്ടത്. പക്ഷേ എല്ലാ കാട്ടിലെയും പോലെ തന്നെ ഇവർ ഈ എണ്ണത്തിൽ കുറവൊന്നുമില്ല കേട്ടോ. ഇഷ്ടംപോലെ കാണാനുണ്ട്. ഇതേ സൂര്യനുദിച്ച് വെളിച്ചമൊക്കെ വെച്ച് തുടങ്ങിയിട്ടോ. ഈ നാനച്ചിക്കാട് ഭയങ്കര ഭംഗിയാണ് കാണാൻ. പക്ഷേ ആ ഭംഗി എത്രത്തോളം എനിക്ക് ഒപ്പിയെടുക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നില്ല ഈ കാടിൻ്റെ ഒരു ഭംഗി അതിൻ്റെ മാക്സിമം ലെവലിൽ എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നാനച്ചി ഫോറസ്റ്റ് ഒരിക്കൽ കൂടി വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നെ ഒരിക്കൽ കാണിക്കാം ഞാൻ. അങ്ങനെ നമ്മുടെ സഫാരി ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ റോഡിൽ പഗ്മാർക്ക് കണ്ടു. ടൈഗറിൻ്റെ പഗ്മാർക്കാണ്. രാവിലെ ആദ്യം ഫോറസ്റ്റിനകത്തേക്ക് കയറുന്ന JLRൻ്റെ ജീപ്പ് പാസ് ചെയ്ത് പോയതിന് ശേഷമാണ് ടൈഗർ നടന്നു പോയിരിക്കുന്നത്. ആ പഗ്മാർക്ക് കണ്ടാൽ മനസ്സിലാവും ടയർ പ്രിൻറ്റിൻ്റെ മുകളിൽ കൂടിയാണ് ടൈഗർ ചവിട്ടി പോയേക്കുന്നത്. പഗ്മാർക്ക് കണ്ടപ്പോൾ പിന്നെ ഭയങ്കര ആവേശമായി. പക്ഷേ കുറച്ച് ദൂരം റോഡിൽ കൂടെ നടന്നിട്ട് അത് കാടിനകത്തേക്ക് കയറി പോവായിരുന്നു. ഇതേ 2 പന്നികൾ. ഈ നാനച്ചി ഫോറസ്റ്റിൽ മിക്ക സ്ഥലങ്ങളിലും ഞാൻ പന്നികളെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് കാരണം ഇവിടെ തടാകം പോലെയുള്ള വെള്ളക്കെട്ടുകൾ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ അനിമൽസിനൊന്നും വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. പിന്നെ പന്നികൾക്ക് ഈ ചെളിയിൽ കിടന്നുരുളുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഇഷ്ടംപോലെ നാനച്ചി കാടിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം മിക്ക സ്ഥലങ്ങളിലും വേറെ ഏത് കാടിനകത്ത് കണ്ടിട്ടുള്ളതിനേക്കാളും കൂടുതൽ എണ്ണം ഞാൻ ഇവിടെ നാനച്ചിയിൽ വന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി നാനച്ചിയിൽ ജംഗിൾ സഫാരിക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. രാവിലെ 2 സഫാരിയും ഉച്ചയ്ക്ക് ശേഷം 2 സഫാരിയാണ് ഇവിടെ ഉള്ളത്. രാവിലത്തെ സഫാരി 6 മണിക്ക് തുടങ്ങിയിട്ട് 7:30 അവസാനിക്കും. അത് കഴിഞ്ഞിട്ട് 7:30 തുടങ്ങിയിട്ട് 9 മണിക്ക് അവസാനിക്കും. ഉച്ചയ്ക്ക് ശേഷം 2:30 തുടങ്ങിയിട്ട് 4 മണിക്ക് അവസാനിക്കും. അത് കഴിഞ്ഞിട്ട് 4 മണിക്ക് തുടങ്ങിയിട്ട് 5:30 അവസാനിക്കും.
ഇതിൽ നമ്മൾ ഏത് സഫാരിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്താലും ഇങ്ങോട്ട് വരുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. അതായത് നമ്മൾ വരുന്ന വഴിക്ക് വേറെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റോ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നതിന് തടസ്സമുള്ള ഏരിയകളൊന്നുമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് നാനച്ചി ഗേറ്റ് വരെ വരാം. നമ്മൾ കബിനി പോയപ്പോൾ അവിടെ ബസ് ഓപ്ഷൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ പക്ഷേ ജീപ്പ് ഓപ്ഷൻ കൂടിയുണ്ട്. 460 രൂപയാണ് ഒരാൾക്ക് ബസ് സഫാരിയുടെ ചാർജ്. ജീപ്പ് സഫാരിക്ക് 1300 രൂപയാണ് ചാർജ്. നാഗർഹോളെ ടൈഗർ റിസർവിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അല്ലാതെ ഇവിടെ നേരിട്ട് വന്നിട്ടും ടിക്കറ്റ് എടുക്കാം. പക്ഷേ വീക്കെൻഡൊക്കെ ആണെങ്കിൽ കിട്ടുന്ന കാര്യം സംശയമാണ്. വീക്ക് ഡേയ്സിലൊക്കെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ കിട്ടുമായിരിക്കും. ഇത് രണ്ടും അല്ലാതെ JLRൻ്റെ 3 മണിക്കൂർ ജീപ്പ് സഫാരിയും കൂടി ഉണ്ട്. നേരിട്ട് ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. ദേ ആന, എന്നാൽ ആദ്യം ആനയെ കണ്ടാലോ, എന്നിട്ട് ബാക്കി പറയാം. രാവിലെ സൂര്യൻ ഉദിച്ചു വരുമ്പോഴുള്ള ലൈറ്റിങ്ങിലൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ ഈ കാട് കാണാൻ. ലാൻഡ്സ്കേപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ലാൻഡ്സ്കേപ്പുകളാണ്. അതിൻ്റെ ഇടയിൽ ഇതുപോലെ ആനിമൽ സൈറ്റിങ് കൂടി കിട്ടുമ്പോൾ പിന്നെ പറയാൻ വേണ്ടല്ലോ. നമ്മുടെയൊക്കെ സങ്കല്പത്തിലൊരു കാടുണ്ടായിരിക്കില്ലേ? ഞാനൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് മൗഗ്ലിയുടെ ജംഗിൾ ബുക്കൊക്കെ വായിച്ചിരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വന്നിരുന്ന ഒരു കാടിൻ്റെ ചിത്രം ഉണ്ടായിരുന്നു. അതുപോലെയാണ് എനിക്ക് ഈ നാനച്ചി കാട് കണ്ടിട്ട് തോന്നിയത്. ആനക്കൂട്ടം ചെറുതൊന്നും അല്ല കേട്ടോ. കുട്ടിയാനകളടക്കം 18 എണ്ണം ഞാൻ എണ്ണി. പിന്നെ കുറച്ച് പേര് ഇവരുടെ പുറകിലായിട്ട് കാടിനകത്തുമുണ്ട്. ഫാമിലി ആയതുകൊണ്ട് പിടിയാനകളും കുട്ടിയാനകളും മാത്രമേ ടീമിലുള്ളൂ. കൊമ്പന്മാരൊരാൾ പോലുമില്ല. കാടിനകത്ത് ഒരു ബൗണ്ടറിയും ഇല്ലാതെ ഫ്രീ ആയിട്ട് എവിടെ വേണേലും നടന്നു പോകുന്ന ഈ ആനകളെയൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ ചങ്ങലക്കിട്ട് വളർത്തുന്ന ആനകളുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടം തോന്നുന്നത്. ആനകളെക്കുറിച്ചൊരു പാപ്പാൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മനുഷ്യനൊരിക്കലും ആനകളെ ഇണക്കി വളർത്താൻ പറ്റില്ല. അവരെ മെരുക്കിയെടുക്കാനേ പറ്റുള്ളൂ. പാപ്പാൻ്റെ കയ്യിൽ നിന്ന് അടി കൊള്ളൂ എന്നുള്ള പേടി കൊണ്ടാണ് ആന പാപ്പാനെ അനുസരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ നമ്മളൊന്നും പറഞ്ഞാൽ എവിടെ എത്താത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തൽക്കാലം നമുക്കത് വിടാം. എന്തായാലും ഇപ്രാവശ്യം ആനകളെ നമുക്ക് തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനയുടെ അണ്ണാക്കി പോയി വീഡിയോ എടുത്തു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. 3 ബസ്സും 3 ജീപ്പും ആനക്കൂട്ടത്തിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടും അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. അതുകൊണ്ട് അവർ നമ്മൾ തിരിച്ച് ഉപദ്രവിക്കുന്നില്ല. അവർ കംഫർട്ടായിട്ട് തന്നെ അവിടെ നിൽക്കുകയാണ്. അവർക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവർ പെട്ടെന്ന് കാടിനകത്തേക്ക് കയറി പോവുകയാണ് ചെയ്യുക. ആദ്യമായിട്ടാട്ടോ ഞാൻ ഇത്ര അടുത്തു നിന്നൊക്കെ ആനേനെ കാണുന്നത്. ആ കണ്ണ് നോക്ക്, ആനയൊരു സംഭവം തന്നെ. ഞാൻ JLR സഫാരിയുടെ ചാർജ് പറഞ്ഞില്ലല്ലോ. 2300 രൂപയാണ് ഒരാൾക്ക് ചാർജ്. പിന്നെ ക്യാമറയ്ക്ക് വേറെ ഫീസ് ഉണ്ട്. 70mm വരെ 250 രൂപയും 200mm വരെ 750 രൂപയും 500mm വരെ 1000 രൂപയും 500mm മേലെയുള്ള ലെൻസാണെങ്കിൽ 1500 രൂപയാണ് ക്യാമറയ്ക്ക് ചാർജായിട്ട് കൊടുക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് ഇങ്ങോട്ട് വരുന്ന റൂട്ടിനെ കുറിച്ചാണ്. ഞാൻ വന്നത് നാടുകാണി വഴി തമിഴ്നാട് ടച്ച് ചെയ്തിട്ടാണ് വന്നത്. അല്ലാതെ നമുക്ക് കോഴിക്കോട് താമരശ്ശേരി ചുരം വഴി വയനാട് വന്ന് മാനന്തവാടി ചെന്ന് അവിടെ നിന്ന് കാട്ടിക്കുളം വന്നിട്ട് അങ്ങനെയും വരാൻ പറ്റും. ഞാനിങ്ങോട്ടേക്ക് വന്നതും തിരിച്ചു പോയതൊക്കെ രാത്രിയിലായതുകൊണ്ട് യാത്ര ചെയ്യുന്ന വിഷ്വൽസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ റൂട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കാട്ടിക്കുളം കഴിഞ്ഞ് നാനച്ചി ഫോറസ്റ്റ് എത്തുന്നവരെ അത്യാവശ്യം ഡേഞ്ചറാണ്. അതായത് ആനയും കടുവയും പുലിയും ഒക്കെയുള്ള ഈ സെയിം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാടിൻ്റെ തന്നെ ഭാഗങ്ങളാണ് നമ്മൾ ഈ പാസ് ചെയ്ത് വരുന്ന റോഡ്. അതായത് വയനാട് തോൽപ്പെട്ടി വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഫ്രണ്ടിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് വരുന്നത്. അതുകൊണ്ട് രാത്രിയിൽ അത്യാവശ്യം ഡേഞ്ചറാണെന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ റൂട്ടിൽ രാത്രി യാത്രാ നിരോധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നാനച്ചിയിൽ എടുത്തിരിക്കുന്ന ടിക്കറ്റ് ഏതാണെങ്കിലും സമയമൊന്നും നോക്കാതെ നമുക്കിവിടെ വരാൻ പറ്റും. പക്ഷേ കബനിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ മോർണിംഗ് സഫാരി എടുക്കണമെങ്കിൽ തലേ ദിവസം പോയിട്ട് അവിടെ സ്റ്റേ ഒക്കെ ഏർപ്പാടാക്കിയിട്ട് അവിടെ നിന്നെങ്കിലേ പറ്റുള്ളൂ. പിന്നെ അഡീഷണൽ ആയിട്ടൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുമ്പ്, അതിപ്പോൾ നാനച്ചി എന്നല്ല ഏത് ഫോറസ്റ്റ് സഫാരി ജംഗിൾ സഫാരി ആണെങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് പോകാനുള്ള ഡേറ്റ് കൺഫേം ആക്കി വയ്ക്കുക. കാരണം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ ഡേറ്റിന് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനോ റീഫണ്ട് ചെയ്യാനുള്ള ഓപ്ഷനൊന്നുമില്ല. ആ തടാകത്തിന് അക്കരെയായിട്ട് നിൽക്കുന്നത് ബാർക്കിംഗ് ഡീർ അല്ലെങ്കിൽ കേഴമാനാണ്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് JLRൻ്റെ സഫാരിയിൽ പോകുമ്പോൾ കാണാം കേട്ടോ. ഇതേ ഒരു മസിലളിയൻ കാട്ടി അല്ലെങ്കിൽ ഇന്ത്യൻ ഗൗറാണത്. കാടടക്കി ഭരിക്കുന്ന ടൈഗറിൻ്റെ ഫേവറേറ്റ് ഫുഡ്. ആൾ അത്യാവശ്യം ദൂരെയാണ്. ഞങ്ങളുടെ നേരെ ഫ്രണ്ടിൽ തന്നെ വീതിയിലുള്ളൊരു തടാകമാണ്.
ഈ തടാകത്തിൻ്റെ അക്കരയിലാണ് ഈ കാട്ടി നിൽക്കുന്നത്. ഇത് മെയിൽഗോറാണ് കേട്ടോ. അവർക്കാണ് ദേഹത്ത് ഇതുപോലെ മസിൽസൊക്കെ കാണുന്നത്. കംപ്ലീറ്റ് ഗ്രോത്ത് എത്തിയ ഒരു മെയിൽഗോറിൻ്റെ ആവറേജ് വെയിറ്റ് എന്ന് പറയുന്നത് 1000-1200 കിലോയാണ്. പരമാവധി 1500 കിലോ വരെ പോവാം. ഫീമെയിൽ ആണെങ്കിൽ ഏകദേശം 1000 കിലോയുടെ താഴെയായിരിക്കും വെയിറ്റ് വരുന്നത്. ഇത്രയും പവർഫുള്ളായിട്ടുള്ള ബോഡി കാട്ടിക്കുണ്ടെങ്കിലും അതിൻ്റെ പകുതി പോലും ബോഡി വെയിറ്റ് ഇല്ലാത്ത ടൈഗർ കാട്ടീനെ സിമ്പിളായിട്ട് കീഴ്പ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം ടൈഗറിൻ്റെ ബോഡി ലാംഗ്വേജും ഹണ്ട് ചെയ്യാനുള്ള കഴിവും ഓടാനുള്ള കഴിവും എല്ലാത്തിനും പുറമെ ടൈഗറിൻ്റെ അപാരമായിട്ടുള്ള ധൈര്യമൊക്കെ കൊണ്ടാണ്. ആ തടാകത്തിൽ വീണ് കിടക്കുന്ന മരത്തിൽ കണ്ടോ എത്ര ആമകളായിരിക്കുന്നത്. നാനച്ചിൽ വരുന്ന മിക്ക ആൾക്കാർക്കും കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണിത്. ഞാൻ 3 ബസ് സഫാരിയും ജയലാറിൻ്റെ ഒരു ജീപ്പ് സഫാരിയും പോയപ്പോഴും ഇതുപോലെ ആമകൾ ഈ മരത്തിൻ്റെ മേലെ കിടക്കുന്നുണ്ടായിരുന്നു. ഇതേ മാനിൻ്റെ കൊമ്പ് കണ്ടോ, സ്പോഞ്ച് പോലെ സോഫ്റ്റായിട്ട്. നേരത്തെ ഉണ്ടായിരുന്ന കൊമ്പ് കൊഴിഞ്ഞു പോയിട്ട് പുതിയത് വരുന്നതാണത്. കാലക്രമേണ അത് സ്ട്രോങ് ആയിട്ട് വരികയും ചെയ്യും. സഫാരി പോകുന്ന സമയത്ത് റോഡിൻ്റെ 2 സൈഡിലായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ പുള്ളിമാൻ്റെ കൊമ്പുകൾ ഇഷ്ടംപോലെ കൊഴിഞ്ഞു വീണ് കിടക്കുന്നത് കാണാൻ പറ്റും. നാനച്ചി ഫോറസ്റ്റിൻ്റെ മിക്ക ഭാഗങ്ങളും തടാകങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ തടാകത്തിലെ വെള്ളമൊക്കെ വേനൽക്കാലത്തിൻ്റെ അവസാനം വരെ ഉണ്ടാവും. വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റി പോകുന്നതിന് മുമ്പ് തന്നെ മഴക്കാലം തുടങ്ങുന്നതുകൊണ്ട് കാട്ടിലെ മിക്ക സ്ഥലങ്ങളിലും ഇതുപോലെ പച്ചപ്പ് ഉണ്ടാവാറുണ്ട്. ഇതേ ഗ്രേലങ്കൂർ അല്ലെങ്കിൽ ഹനുമാൻ കുരങ്ങ് കാട്ടിലെ മെസ്സഞ്ചർമാരാണെന്നും വേണമെങ്കിൽ പറയാം. ലെപ്പേർഡിനെയൊക്കെ കാണുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അലാം കോൾ കൊടുത്ത് കാട് മൊത്തം അറിയിക്കുന്നവരാണ് ഹനുമാൻ കുരങ്ങും മലയണ്ണാനും. ഇതേപോണ് ചെങ്കീരി അല്ലെങ്കിൽ സ്ട്രൈപ്പ് നെക്ക് മംഗൂസ്. എപ്പോഴും ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഇവർ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാറില്ല. അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും ഇവരെ ക്യാമറയിലാക്കാൻ പറ്റാറുമില്ല. അങ്ങനെ 2 മോർണിംഗ് സഫാരിയും ഒരു ഈവനിങ് സഫാരി അടക്കം 3 ബസ് സഫാരി ചെയ്ത് കാട് കണ്ട് നമ്മൾ തിരിച്ചിറങ്ങാൻ പോവാം. 3 സഫാരി ചെയ്തിട്ട് ഇത്ര ആനിമൽസിനെയാണ് ഞാൻ ആകെ കണ്ടത്. എപ്പോഴും കാട് നമുക്ക് നല്ല സൈറ്റിങ്സ് തന്ന് സന്തോഷിപ്പിക്കില്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ. പക്ഷെ ചില സമയത്ത് കടുവേനെയും പുലിനെയും അടക്കം മിക്ക മൃഗങ്ങളെയും കാണാൻ പറ്റിയെന്നും വരാം. ഒക്കെ ഭാഗ്യമാണ്. എൻ്റെ അടുത്ത് ചിലർ ചോദിക്കാറുണ്ട് ഏത് സമയത്ത് സഫാരി എടുക്കുന്നതാണ് നല്ലതെന്ന്. സഫാരി ടൈം ഏതാണെങ്കിലും ആനിമൽ സൈറ്റിങ് എപ്പോൾ വേണമെങ്കിലും കിട്ടാം. പക്ഷേ പേഴ്സണലി മോർണിംഗ് സഫാരിയും ഈവനിങ് സഫാരിയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതിന് കാരണം ഫോട്ടോ എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ മോർണിംഗ് സഫാരിയിൽ അല്ലെങ്കിൽ ഈവനിങ് സഫാരിയിലൊക്കെ, അതായത് മോർണിംഗിലെ ആദ്യത്തെ സഫാരി, ഈവനിങ്ങിലെ അവസാനത്തെ സഫാരി, ഇതിൽ രണ്ടിലും ഫോറസ്റ്റിൻ്റെ ആംബിയൻസ് നല്ല ഭംഗിയായിരിക്കും കാണാൻ. ആ സമയത്ത് ഫോട്ടോ എടുക്കുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. പിന്നെ മറ്റ് ടൈം വെച്ച് നോക്കുമ്പോൾ മോർണിംഗിലും ഈവനിങ്ങിലും ആനിമൽ സൈറ്റിങ് കിട്ടാൻ ചാൻസ് കൂടുതലാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ 3 ബസ് സഫാരി കഴിഞ്ഞ് അന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട് വേറൊരു ദിവസം ജയലാറിൻ്റെ ജീപ്പ് സഫാരി ബുക്ക് ചെയ്തിട്ട് പിന്നെ നാനച്ചി ഗാർഡനകത്തേക്ക് തന്നെ കയറി. ഞാൻ ജയലാറിൻ്റെ ജീപ്പ് സഫാരി ബുക്ക് ചെയ്തത് വല്ലാത്തൊരു ദിവസമായിരുന്നു. കാരണം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഗൂഡല്ലൂരിലെ പന്തല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു ചെറിയ കുട്ടീനെ ലെപ്പേർഡ് ആ കുട്ടീൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് കടിച്ചുകൊണ്ട് പോയിട്ട് കൊന്നു കളഞ്ഞത്. ആ ദിവസം രാത്രിയിലാണ് ഞാൻ സഫാരിക്ക് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് എനിക്ക് സഫാരി. അന്നാണെങ്കിൽ നാടുകാണി കഴിഞ്ഞ് പന്തല്ലൂർ എത്തിയപ്പോഴത്തേക്കും റോഡൊക്കെ ഭയങ്കര ബ്ലോക്ക്. ആൾക്കാരെല്ലാവരും റോഡിലിരുന്നിട്ടാണ് സമരം ചെയ്യുന്നത്. ഒരു 1.5 മണിക്കൂർ അവിടെ നിന്നെങ്കിലും വണ്ടികളൊന്നും കടത്തി വിടാത്തതുകൊണ്ട് തിരിച്ച് നാടുകാണി തന്നെ വന്ന് അവിടുന്ന് ഗൂഡല്ലൂർ പോയിട്ട് സുൽത്താൻ ബത്തേരി വഴിയാണ് ഞാൻ നാനച്ചിയിലേക്ക് വന്നത്. അന്നാണെങ്കിൽ ഒടുക്കത്തെ മഴയുമായിരുന്നു. നാനച്ചിയിൽ വന്നപ്പോഴും സെയിം മൂടി കെട്ടിയ കാലാവസ്ഥ തന്നെയായിരുന്നു. അതുകൊണ്ട് ആഗ്രഹിച്ച പോലെ ആ ഒരു കാടിൻ്റെ ഭംഗിയുള്ള വിഷ്വൽസൊന്നും കാണാനും എക്സ്പ്ലോർ ചെയ്യാനും പറ്റിയില്ല. അതുകൊണ്ട് കൂടെ പറയുകയാണ്, എൻ്റെ വീഡിയോ കണ്ടിട്ട് നാനച്ചി കാടിനെ ജഡ്ജ് ചെയ്യരുത് കേട്ടോ. ഇതൊക്കെ നേരിട്ട് വന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് വന്ന് കാണാവുന്നതാണ്. ഇവിടെ വന്നിട്ട് ആനിമൽ സൈറ്റിങ് കിട്ടിയില്ലെങ്കിൽ പോലും ഈ കാടിൻ്റെ ഭംഗി നമ്മുടെ മനസ്സ് നിറയ്ക്കും. കൊടുത്ത പൈസയ്ക്ക് നഷ്ടമായെന്ന് നമുക്കും തോന്നില്ല. പിന്നെ ക്യാമറയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ക്യാമറയുടെ ചാർജൊക്കെ അന്യായ ചാർജാണ്. നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ വേറെ എല്ലായിടത്തും ക്യാമറയ്ക്ക് ഒടുക്കത്തെ ചാർജാണ്. രാവിലെ ആദ്യം ഫോറസ്റ്റിനകത്തേക്ക് കയറുന്നത് ജയലാറിൻ്റെ ജീപ്പുകളായിരിക്കും. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു അരമണിക്കൂർ നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല. ഞങ്ങൾ വരുന്ന വഴിക്ക് റോഡ് സൈഡിൽ തന്നെ ആനയും കാട്ടിയൊക്കെ ഉണ്ടെങ്കിലും ശരിക്കും കാണാൻ പോലും പറ്റിയില്ല. ഇതേ നമ്മുടെ ആദ്യത്തെ സൈറ്റിങ് കിട്ടി. മ്ലാവാണ്. 2 പേരുണ്ടായിരുന്നു, മദറും അതിൻ്റെ കുട്ടിയുമാണ്. സാധാരണ പുള്ളിമാനെ പോലെ വലിയ ഫാമിലി ആയിട്ട് ഇവരെ കാണാറില്ല. 3-4 പേരുള്ള ചെറിയ കൂട്ടമായിട്ടാണ് കാണാറ്. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന സാമ്പാടീർ എണ്ണത്തിലും തീരെ കുറവാണ്. നമ്മൾ കാടിനകത്തേക്ക് കയറുന്ന സമയത്ത് ഇരുട്ടാണെങ്കിലും ആദ്യം കയറുന്നതുകൊണ്ട് വഴിയിൽ പഗ്മാർക്കൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്ത് പോകാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതുമാത്രമല്ല, രാവിലെ കാടിറങ്ങി വരുന്ന ആനിമൽസിനെ പെട്ടെന്ന് സ്പോട്ട് ചെയ്യാനും പറ്റും. സത്യം പറഞ്ഞാൽ ഞാൻ പോയ ജീപ്പ് സഫാരിയിൽ ആനിമൽ സൈറ്റിങ് തീരെ കുറവായിരുന്നു.
പിന്നെ JLRൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ട് ഈ വിഷ്വൽസ് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതേ ഉള്ളൂ. അനിമൽ സൈറ്റിംഗ് ഒട്ടും ഇല്ല എന്നല്ല, പക്ഷേ 3 മണിക്കൂർ കാടിനകത്ത് പരതി നോക്കിയെങ്കിലും കാര്യമായിട്ടുള്ള സൈറ്റിങ്സ് ഒന്നും കിട്ടിയില്ല എന്ന് വേണം പറയാൻ. പിന്നെ നമ്മുടെ ജീപ്പിൻ്റെ ഡ്രൈവർ ഒരു മലയാളിയാട്ടോ. പിന്നെ JLRൻ്റെ ജീപ്പ് സഫാരിയുടെ ചാർജ് വരുന്നത് 2300 രൂപയാണ്. ഇതിൻ്റെ പുറമെ ക്യാമറ ചാർജ് എക്സ്ട്രാ പേ ചെയ്യണം. ബസ് സഫാരിയുടെയും JLRൻ്റെ ജീപ്പ് സഫാരിയുടെയും ബുക്കിംഗ് ലിങ്കും ലൊക്കേഷൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും കൂടെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ പിന്നെ ഒരു പന്നി ഫാമിലിയാണ്. പന്നികളെ മാത്രം പല പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പന്നികളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇച്ചിരി ദൂരെ നിന്നായിട്ട് മാനിൻ്റെയും ഗ്രേ ലങ്കൂറിൻ്റെയും മലങ്കോള് കേട്ടായിരുന്നു. ലങ്കൂറിൻ്റെയും കൂടി കോൾ ഉണ്ടായിരുന്നുകൊണ്ട് ഡ്രൈവർ പറഞ്ഞു ലെപ്പേർഡ് ആയിരിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. കാരണം ടൈഗർ മരത്തിൽ കയറില്ലാത്തതുകൊണ്ട് കടുവേനെ കാണുമ്പോൾ ഇവരങ്ങനെ അലാം കോൾ കൊടുക്കാറില്ല. പക്ഷേ ലെപ്പേർഡ് മരത്തിൽ കയറും, അതുകൊണ്ട് ഇവർക്ക് പേടിയാണ്. അതുകൊണ്ട് ഇവർ കണ്ടിന്യൂസ് ആയിട്ട് കോൾ കൊടുത്ത് കാട് മൊത്തം അറിയിക്കും. അലാം കോൾ കേട്ട ഡയറക്ഷനിൽ കൂടെ തന്നെ പല പ്രാവശ്യം റൗണ്ട് അടിച്ചെങ്കിലും കാര്യം ഉണ്ടായില്ല. ഇതാ ഇവിടെ പച്ച കളറിലൊരു കുഞ്ഞു ബോക്സ് കാണുന്നുണ്ടോ? അതാണ് ടൈഗർ സെൻസസ് എടുക്കുന്ന ക്യാമറ. ഇതുപോലത്തെ വേറെയും ക്യാമറകൾ കാടിൻ്റെ പല ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ പതിയുന്ന കടുവകളുടെ ചിത്രം വെച്ചിട്ടാണ് ടൈഗർ സെൻസസ് എടുക്കുന്നത്. 4 വർഷത്തിലൊരിക്കലാണ് ടൈഗർ സെൻസസ് എടുക്കുന്നത്. 2023 പുറത്തു വന്ന ഒഫീഷ്യൽ കണക്ക് പ്രകാരം 3167 കടുവകളാണ് ഇന്ത്യയിലുള്ളത്. ലോകത്തിലെ ടൈഗർ പോപ്പുലേഷൻ്റെ 75% നമ്മുടെ ഇന്ത്യയിലാണ്. ഇതേ ഒരു ഉടുമ്പിരിക്കുന്ന കണ്ടോ? ഇത് ഞങ്ങളാരും കാണുന്നതല്ല കേട്ടോ, ഡ്രൈവർ കണ്ടിട്ട് ഞങ്ങൾക്ക് വിളിച്ച് കാണിച്ചു തരുന്ന. ഇതൊക്കെയാണെങ്കിൽ ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ബിഗ് ക്യാറ്റ്സിനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ടൈഗറിൻ്റെയോ ലെപ്പേർഡിൻ്റെയോ പ്രസൻസ് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ആ സ്ഥലത്തോട് തന്നെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കും. കാര്യം നമുക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഈ സമയം കൊണ്ട് നമുക്ക് കാണാവുന്ന കുഞ്ഞു കുഞ്ഞു സൈറ്റിങ്സൊക്കെ മിസ്സാവും എന്നുള്ളതാണ് സത്യം. ഇതേ പോണു ബാർക്കിംഗ് ഡീർ, കേഴമാനെന്നും പറയാം. പക്ഷേ ആളുടെ ഫേസ് കാണാൻ പറ്റിയില്ല. റോഡിൽ നിൽക്കായിരുന്നു, ഞങ്ങളുടെ ജീപ്പ് കണ്ടപ്പോൾ പെട്ടെന്ന് കാടിനകത്തേക്ക് കയറി പോവാണ്. പുള്ളിക്കാരൻ്റെ അലാം കോൾ ഭയങ്കര ലൗഡാണ്. ഭാഗ്യമുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നമ്മുടെ വീഡിയോയിൽ ഞാൻ കേൾപ്പിക്കാം കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 8 മണി ആയിട്ടുണ്ടെങ്കിലും മൂടിക്കെട്ടിയ കാലാവസ്ഥ ആയതുകൊണ്ട് വെയിൽ വന്നിട്ടില്ല. ഇതാ ഈ ഏരിയയിലൊക്കെ വെച്ചിട്ട് പല പ്രാവശ്യം ടൈഗറിനെ കണ്ടിട്ടുണ്ടെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. പക്ഷേ നമുക്ക് ഭാഗ്യമല്ല, കോമൺ ആയിട്ട് കാണാറുള്ള ഇച്ചിരി ബേഡ്സിനെ മാത്രമാണ് കണ്ടത്. ഇതുപോലത്തെ തടാകത്തിൻ്റെ കരയിലൊക്കെ ആയിട്ടാണ് നാനച്ചിക്കാടിൻ്റെ ഭംഗി നമുക്ക് ശരിക്കും കാണാൻ പറ്റുക. എന്താ പറയുക, കണ്ണെടുക്കാൻ തോന്നാത്ത അത്ര ഭംഗിയാണ്. നമ്മളങ്ങോട്ട് ലയിച്ചിരുന്നു പോവും. ഇതേ മാനിനെയും മയിലിനെയൊക്കെ നമുക്ക് എവിടെ നോക്കിയാലും കാണാം. മരത്തിൽ കയറിയിരിക്കുന്ന മയിലിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. നമ്മുടെ സഫാരിയുടെ ടൈം ഏതാണ്ട് തീർന്നു തുടങ്ങി. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു ട്രാവൽ സ്റ്റോറി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.